ഗൈസ് ഇന്ന് നമുക്ക് ക്ലാസ്സിൽ ഒരു സീൻ ബസ് കത്തി നമ്മൾ സ്റ്റോപ്പിൽ നിൽക്കുമ്പോഴാണ് കുട്ടികൾ മദ്രസിട്ട് ഓടാണ്ട്. ഇന്നാണെങ്കിൽ മഴ ലീവ് എടുത്തിന് തോന്നിട്ട് രാവിലെ മുതൽ കാര്യമായിട്ട് മഴ ഒന്നും പെയ്തിട്ടില്ല. ഇത്രയും നല്ല മഴ ഓനെ പോയി തീർന്നിട്ടില്ല തോന്നുന്നു. കണ്ടാക്കോടെ ചൂടി പോകണം. ബസ്സൊക്കെ കിട്ടി പ്രകൃതി ഭംഗി ആസ്വദിച്ച് നമ്മൾ അങ്ങനെ പോകട്ടെ. ക്ലാസ്സിലെത്തിയപ്പോഴാണ് എന്റെ പാന്റിന് ചൊറുക്കൊണ്ട് എല്ലാവരും കൂടി എന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നുണ്ട്. എന്തല്ലേ നമ്മളൊരു പാന്റ് ഇട്ടപ്പോൾ ആകെ കണ്ട് ഫേമസ് ആയി. ഇപ്പൊ നോക്കി ഞാനൊന്നും അറിയില്ല രാമനാരായണ എന്നുള്ള രീതിയിൽ ഒരു ഫോട്ടോ എടുക്കാൻ നമ്മളൊന്നും വിളിച്ചാൽ തന്നെ നമുക്ക് സങ്കടമില്ല. എന്നാൽ ചെറിയൊരു ബസ് ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ അടുത്ത് ചെറിയൊരു ഷോപ്പിംഗ് ആവട്ടെ. ഫ്രണ്ട്സ് ഒക്കെ കൂടുമ്പോൾ ഡ്രസ്സ് അല്ലേ സംഭവം വെച്ചാൽ നമ്മൾ കാമ്പുറത്ത് കിലോക്ക് ഡ്രസ്സ് എടുക്കാൻ കട ഉണ്ടായിരുന്നപ്പോൾ ആയിക്കട്ടെ പോണത്. അല്ല അപ്പൊ നമ്മളെ ഷോപ്പിംഗ് ഒന്നും വലിയ ഹൈപ്പ് കൊടുത്ത് പോകുമോ? എങ്ങനെയാലും കുറച്ച് നല്ല ഡ്രസ്സ് കിട്ടിയാലോ ചേട്ടൻ നമ്മളീ പോണത്. സംഭവം നമ്മൾ ചെന്നപ്പോൾ കുറെ കളക്ഷൻ ഒക്കെ ഉണ്ട്. എല്ലാം കൂടി കണ്ടപ്പോൾ ആന കരിമ്പുകാട്ടി കയറി അവസ്ഥ കേട്ടോ. കുറെ നല്ല ഡ്രസ്സ് കണ്ടാലും പ്രശ്നമാണ്. നമുക്ക് ആകെ കൺഫ്യൂഷൻ ആവും ഏതെടുക്കും. കുറെ നല്ല വെറൈറ്റി കളക്ഷൻ ഇട്ടാ ജീൻസും ടോപ്പും ഷർട്ടും ഒക്കെ പല മോഡലും വരുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ടോപ്പ് എടുത്ത് നമ്മൾ അവിടെ പോകുന്നത്. ഇതിലെനിക്ക് കൊടുക്കുന്നത് തിരക്കുക. അതുകൊണ്ട് തന്നെ കുട്ടികൾ കയറണോ കയറേണ്ടിട്ട് നിൽക്കുക. കയറിയാൽ കിടങ്ങണമെന്ന് തോന്നിയതുകൊണ്ട് തോന്നുന്നു ഓല അവിടെ തന്നെ നിൽക്കണേ. അങ്ങനെ കുറച്ച് സമയത്ത് തിക്കും തിരക്കുകൾക്കിടയിൽ നമ്മൾ ലാൻഡായി. അപ്പൊ എന്തൊക്കെയല്ല ബാക്കി പിന്നെ